യോശുവയുടെ പുസ്തകം 17 അധ്യായം 16 വാക്യം മുതൽ നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ചിന്തിക്കാം. എഫ്രയീം മലനിരകളിൽ അവർ ഒതുങ്ങി കഴിയണമെന്നുള്ളതാണോ ദൈവം ആഗ്രഹിച്ചത്? ഒരിക്കലുമല്ല. അവരുടെ മുൻപിലുള്ള വെല്ലുവിളികളിൽ അവർ സാധ്യതകളെ കണ്ടെത്തണം എന്നുള്ളതാണ് ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിച്ചത്. അലസന്മാരും മടിയന്മാരും ദൈവാശ്രയബോധമില്ലാത്തവരും പ്രതിസന്ധികൾ കാണുമ്പോൾ ഭയപ്പെടും. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവൻ എത്ര വലിയ പ്രതിസന്ധികൾ കണ്ടാലും അതിൻ്റെ അകത്ത് സാധ്യതകളെ ദർശിക്കും. ഒരുപക്ഷെ എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ സാധ്യതകൾ കാണില്ല, പ്രതികൂലങ്ങളെ കാണൂ. പക്ഷേ എൻ്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറന്നു നോക്കിയാൽ ഏത് വലിയ പ്രതിസന്ധികൾക്കകത്തും ദൈവം ഒരുക്കുന്ന ചില സാധ്യതകളെ കാണാൻ കഴിയും. എത്ര പ്രതികൂലങ്ങൾ ജീവിതത്തിന് നേരെ കടന്നു വന്നു, അവിടെയൊന്നും തകർന്നു പോകാതെ ദൈവം നമ്മളെ നടത്തിയില്ലേ? യോസഫിൻ്റെ ജീവിതത്തിലെ പ്രതികൂലത്തിന് കണക്കുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ മധ്യത്തിൽ ദൈവം അവന് വേണ്ടി സാധ്യതകളെ ഒരുക്കിയില്ലേ? ഇയ്യോബ് അനുഭവിച്ച കഷ്ടങ്ങൾ ചെറുതായിരുന്നു, വലിയ കഷ്ടതകളായിരുന്നു, പക്ഷേ അതിൻ്റെ അകത്തും ദൈവം അവന് വേണ്ടി പ്രവർത്തിച്ചില്ലേ? പ്രതികൂലങ്ങളെ കണ്ട് അധൈര്യപ്പെട്ടു പോകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ഈ പ്രതികൂലത്തിൻ്റെ അകത്തും ഈ പ്രതിസന്ധിക്കകത്തും ദൈവം എനിക്കു വേണ്ടി സാധ്യതകൾ കരുതി വച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെയുള്ളവർ സാധ്യതകളെ കാണും, അങ്ങനെയുള്ളവർ ദൈവപ്രവർത്തികൾ കാണും. അതുകൊണ്ട് അധൈര്യപ്പെട്ടു പോകണ്ട, ദൈവം നമ്മോടുകൂടെയുണ്ട്. നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. അൻപുള്ള ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം. ആകുല ചിന്തകളാൽ ഭാരത്തോടെ പ്രയാസങ്ങളോടെ ആയിരിക്കുന്നവരെ ഇന്ന് രാത്രിയിൽ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ പരിപൂർണമായ ഒരു വിടുതൽ എല്ലാവരുടെ പേരിൽ ഇവിടെ നയിക്കണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് എല്ലാവരെയും സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ കൊടുത്തിരിക്കണമേ. ആകുല ചിന്തകളാൽ, വേദനകളാൽ, വിവിധ ഭാരങ്ങളാൽ, നിരാശകളാൽ, ബുദ്ധിമുട്ടുകളാൽ ഇരിക്കുന്നവർക്ക് ആശ്വാസം പകരുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.